അസ്സലാമുഅലൈക്കും കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ലിസാനുൽ ഖുർആനിൽ നാലാം പാഠം പഠിക്കാൻ പോവുകയാണ്. അപ്പോ ഇന്നലെ പഠിച്ച പാഠം എന്തായിരുന്നു? എന്താകുന്നു? സ്ലേറ്റ്. അപ്പോ നമ്മൾ ഇന്നലത്തെ പാഠം മഹാസയുന്നു. അപ്പൊ മഹാസ എന്ന് പറയാൻ എന്താ? നമ്മളിപ്പോ ചോദിക്കും ഇതെന്താകുന്നു. ഓക്കെ, എനിക്കിപ്പോ ഈ ബുക്ക് ഉണ്ട്. അപ്പൊ ഈ ബുക്ക് ആരും കണ്ടിട്ടില്ല. അപ്പൊ അവര് ചോദിക്കും ഇതെന്താകുന്നു. അപ്പൊ ഞാൻ എന്താ പറയാ, ഇത് പുസ്തകമാകുന്നു. അറബിയിൽ എന്താ പറയാ? എന്താകുന്നു. അപ്പോ എനിക്ക് പുതിയ പേന ഉണ്ട്. ഓക്കെ, അപ്പോ ഈ പേന ഇങ്ങനെ ഒരു പർപ്പിള് ബ്ലൂ ഗ്ലിറ്റർ ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഇവർ ചോദിക്കും ഇതെന്താകുന്നു. കാരണം ഇത് വേറെ ടൈപ്പ് പേനയാണ്. അപ്പൊ ഇങ്ങനത്തെ പേനയിലുള്ള സാധാരണ ഉണ്ടാവുക, ഇങ്ങനത്തെ കേട പേന ഉണ്ടാവുക, ഇങ്ങനത്തെ പേനയിലും ഉണ്ടാവാം. അപ്പോ അവർ ചോദിച്ചു ഇത് എന്താകുന്നു. ഇത് പേനയാകുന്നു. അപ്പോ നമ്മൾ അറബിയിൽ ഇങ്ങനെയായിരുന്നു. ഇപ്പൊ അറബിക്കാരിങ്ങനെ ചോദിക്കും മഹാസ. അപ്പൊ നമ്മൾ എന്താ ഉത്തരം പറയാ? നമ്മൾ മിർസമൻ പഠിച്ചു, കിതാബും പഠിച്ചു, ഒക്കെ പഠിച്ചു. ഇനി നമുക്ക് പാഠത്തിലോട്ട് കടക്കാം. പാഠം നാല്, ഷംസിയത്തുൻ. ഷംസിയത്തിന് നിങ്ങൾക്കറിയാം എന്താണെന്ന്. ഷംസിയത്തിന് നമ്മൾ മഴ പെയ്ക്കുമ്പോൾ ഉപയോഗിക്കണതാ. എന്ത്? കോട. അപ്പോ ഷംസിയത്തുൻ പറഞ്ഞാൽ കോടയാണ്. ഈ ഷംസിയത്തുൻ നമ്മൾ കോട. ഓക്കെ, ഇവിടെ ലാസ്റ്റ് താണ്. അപ്പൊ ലാസ്റ്റ് താ വരുമ്പോ നമ്മൾ ഹാസ ഉപയോഗിക്കരുത്. വേറെ അക്ഷരങ്ങൾ ഇങ്ങനെ ആ ബ സ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോ അവര് എന്താ ഉപയോഗിക്കുക? ഹാസ. ഇത് താണ്. എങ്ങനെയൊക്കെ ഉണ്ടാവും? സഹ്റത്തുൻ, കൊറത്തുൻ, ഹക്കീവത്തുൻ, സല്ലത്തുൻ, ഹദീഫത്തുൻ ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതില് താണ് എല്ലാതും എന്റെയുണ്ട്. അപ്പൊ താ എന്റെ ചെയ്യുമ്പോ നമ്മൾക്ക് ഹാസ എന്ന് ഉപയോഗിക്കാൻ പറ്റൂല. എന്താ ഉപയോഗിക്കണ്ട? ഹാസിഹി. അപ്പോ താ എന്റെ ചെയ്യുമ്പോ നമ്മൾ ഹാസിഹി എന്ന് ഉപയോഗിക്കും. താ എന്റെ ചെയ്യുമ്പോ നമ്മൾ മാ ഹാസിഹിയും ഉപയോഗിക്കും. പക്ഷേ ഞാനിപ്പോ കലമുൻ എന്നാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ കലമുൻ. ഓക്കെ, ഇതെന്താകുന്നു കലമുൻ. ഓക്കെ, അപ്പൊ ഈ കലമുന് നമ്മൾ ഇങ്ങനെയൊക്കെ എഴുതും. അറബിയില് ചിലവരും മലയാളമൊക്കെ എഴുതും, പക്ഷെ അവർക്ക് അറബി അറിയണം. അപ്പൊ അവര് കുറച്ച് അറബി പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ അവരിപ്പോ ഒരു പേനുണ്ടോ, അവര് പറയും ഹാജി കലമൻ. അത് തെറ്റാണ്. നമ്മൾ എന്താ പറയാ? ഹാസ കലമൻ. അപ്പൊ ഷംസിയത്തിനൊക്കെ വരുമ്പോ നമ്മൾ എന്താ ഉപയോഗിക്കേണ്ടത്? ഹാസ ഉപയോഗിക്കരുത്. എന്താ ഉപയോഗിക്കേണ്ടത്? അപ്പോ ഹാസിഹി ഷംസിയത്തുൻ. അപ്പൊ നമ്മള് അത് കൊടയാകുന്നു എന്നല്ല പറയാം, ഇത് കൊടയാകും. പക്ഷെ ഇതിൽ ആര്യം താ എന്ത് ചെയ്തുകൊണ്ടാണ് അവരെന്താ ഉപയോഗിക്കുന്നത്? ഹാസിഹി ഇത്. അപ്പോ ഹാസി ഷംസിയത്തുൻ ഇത് കൊടയാകുന്നു. ഹാസിയ സഹ്റത്തുൻ. സഹ്റത്തുന് എന്താണെന്ന് അറിയോ? എന്ത്? പാറ. എന്താക്കുന്നു? പാറ. അപ്പോ ഹാസിഹി സഹ്റത്തുൻ എന്ന് എന്താ ഉദ്ദേശിക്ക നമ്മള്? അത് പാറയാകുന്നു അല്ല, ഇത് പാറയാകുന്നു. അപ്പൊ ഹാസിഹി കൊറത്തുൻ പറഞ്ഞാ എന്താ? കൊറത്തുൻ. ഹാസി കുടുംബത്തിൽ പറഞ്ഞ എന്താകുന്നു? ഇത് പന്താകുന്നു. എന്താകുന്നു? പന്ത്. അപ്പോ ഹാസി ഹക്കീബത്തിൽ പറഞ്ഞ എന്താ? നമ്മൾ
സ്കൂളൊക്കെ പോകുമ്പോ എടുക്കണതാ നമ്മളുടെ ബുക്കൊക്കെ പുസ്തകം ഒക്കെ ഉണ്ടാവില്ല. എന്താണ് ഇത്? ബാഗ് ആകുന്നു. എന്ത്? ഇത് ബാഗ് ആകുന്നു. അപ്പോ ഹാസ് ഹി സല്ലത്തിൽ പറഞ്ഞാലോ ഈ തോട്ടില്ലേ, തോട്ടം വരെ പഠിക്കുന്നത്. തോട്ടത്തിന് എന്താ പറയാ, ഹരീകത്ത്. അത് നമ്മൾ ഇപ്പൊ പഠിക്കും, ലാസ്റ്റ് തന്നെയാണ്. ഈ തോട്ടത്ത് ഒക്കെ പോകുമ്പോൾ നമ്മള് അവിടെ കുറെ ആപ്പിളൊക്കെ ഉണ്ടാവും അല്ലേ, ഇങ്ങനെ സ്വർഗത്തിനായിക്ക്. അങ്ങനെയല്ല, നമുക്ക് ഒന്നും കാണും അത്ര ഉണ്ടാവില്ല, ഇങ്ങനെ ഫ്രൂട്ടൊക്കെ, ഫ്രൂട്ട് മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഇപ്പൊ ആപ്പിള് അല്ലെങ്കിൽ മാഞ്ച ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു എന്തോ ഒരു സാധനത്തിന് നമുക്ക് കയ്യിൽ കുറെ എടുക്കാൻ പറ്റുമോ? ഇല്ല, കുറച്ച് അല്ലെങ്കിൽ നാല് അല്ലെങ്കിൽ ഒന്ന് രണ്ടൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോ നമ്മൾ എന്താ ഉപയോഗിക്ക? കൊട്ട. അപ്പൊ കൊട്ടയിന് അറബിയിൽ പറഞ്ഞ എന്താ? സല്ലത്തിൽ. അപ്പൊ ഹാരി സല്ലത്തിൽ ഇത് കൊട്ടയാകുന്നു. അപ്പോ ഹാരി ഹരീകത്തിൽ പൂന്താട്ടം. എന്ത്? പൂന്താട്ടം. നജീബു ഷഫവിയൻ. ഹാസ് ഹി എന്ന് ചേർക്കാതെ നമ്മൾ എങ്ങനെ വായിക്കാം? ശംസീയത്തിൽ കൊട, ഹക്കീബത്തിൽ ബാഗ്, സഹ്റത്തിൽ പാറ, കുറത്തിൽ പന്ത്, ഹരീക്കത്തിൽ പൂന്തോട്ടം, സല്ലത്തിൽ സല്ലത്തിൽ കൊട്ട. നഖറഉ ജഹ്റൻ ഹാദിഹി ബക്കറത്തൻ. അപ്പോ ബക്കറത്തിൽ പറഞ്ഞാൽ എന്താണ്? എന്താ? പശു. അപ്പോ ഹാസി ദജ്ജാജത്തിൽ പറഞ്ഞാൽ എന്താകുന്നു? ഹാസി ബക്കളത്ത്. ഇത് ബക്കളത്തിനാകുന്നു എന്നോ? അല്ല, ഇത് പശയാകുന്നു. പശയല്ലട്ട, പശു. ഇത് പശു ആകുന്നു. ഹാസി ദജ്ജാജത്തിൻ. ഇത് പെടക്കോയാകുന്നു. ഹാസി ഷാത്തുൻ. ഇത് ആടാകുന്നു. ഹാസിഹി ഹർറത്തുൻ. ഇത് പൂച്ചയാകുന്നു. ഹാസിഹി താവിലത്തുൻ. ഇത് ടേബിളാകുന്നു. ഹാസിഹി സക്കൂത്തത്തുൻ. ഇത് സ്കൂട്ടറാകുന്നു. നറബിതു വനക്തുബു. അപ്പോ ഇത് എന്താകുന്നു? ഇത് പശയാകുന്നു. അപ്പോ ഇവിടെ നമ്മൾ എന്താ എഴുതേണ്ടതെന്ന് അറിയോ? ഹാസിഹി ബക്കറത്തുൻ. ഇവിടെ ഹക്കീബത്തിൻ എന്താ? ബാഗ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ടത്? ഹാസിഹി ഹക്കീബത്തുൻ. ഇവിടെ കുറത്തുൻ. അപ്പൊ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഹാസിഹി കുറത്തുൻ. ഇവിടെ ദജ്ജാജത്തുൻ. അപ്പൊ ഇവിടെ ദജ്ജാജത്തുൻ. ഇവിടെ ജുവാഫ. ജുവാഫ് പറയാൻ എന്താണ്? അപ്പൊ ജുവാഫ് പറഞ്ഞ പേരൊക്കെയാണ്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ ഹാദിഹി ഹക്കീബത്തു. ഇവിടെ ഹാദിഹി കുറത്തു. ഹാദിഹി ദജ്ജാജത്തു. ഹാദിഹി ജുവാഫത്തു. അദ്ദറസു റാബ പാഠം നാല് ശംസിയത്തുൻ കുട. ഹാദിഹി ശംസിയത്തുൻ. ഇത് കുടയാകുന്നു. ഹാദിഹി ഹക്കീബത്തുൻ. ഇത് ബാഗ് ആകുന്നു. ഹാദിഹി സഖറത്തുൻ. ഇത് പാറയാകുന്നു. ഹാദിഹി സല്ലത്തുൻ. ഇത് കൊട്ടയാകുന്നു. ഹാദിഹി കുറത്തുൻ. ഇത് പന്താകുന്നു. ഹാദിഹി ഹദീഖത്തുൻ. ഇത് പൂന്തോട്ടമാകുന്നു. നുജീബു ഷഫവിയ. ഹാദിഹി ശംസിയത്തുൻ. ഹാദിഹി കുറത്തുൻ. ഹാദിഹി ഹഖീബത്തുൻ. ഹാദിഹി ഹദീഖത്തുൻ. ഹാദിഹി സഖറത്തുൻ. ഹാദിഹി സല്ലത്തുൻ. നഖറഉ ജഹറൻ. ഹാദിഹി ബക്കറത്തുൻ. ഇത് പശുവാകുന്നു. ഹാദിഹി ദജാജത്തുൻ. ഇത് പെടക്കോഴിയാകുന്നു. ഹാദിഹി ഷാത്തുൻ. ഇത് ആടാകുന്നു. ഹാദിഹി ഹിറത്തുൻ. ഇത് പൂച്ചയാകുന്നു. ഹാദിഹി തോവിലത്തുൻ. ഇത് ടേബിളാകുന്നു. ഹാദിഹി സകൂത്തത്തുൻ. ഇത് സ്കൂട്ടറാകുന്നു. നർബിതു വനക്തുബു. ഹാദി
ഹി ബക്കറത്തിൻ. അപ്പൊ ഇത് എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ഹാദിഹി ബക്കറത്തിൻ അത് എഴുതാം, പിന്നെ ഹാദിഹി ഹഖീബത്തിൻ. അപ്പൊ ഹാദി ഹഖീബത്തിൻ, ഹാദിഹി ഖുറത്തിൻ, ഹാദിഹി ഖുറത്തിൻ, ഹാദിഹി ദജാജ, ഹാദിഹി ദജാജ, പിന്നെ ഹാദിഹി ജുവാഫത്തിൻ, ഹാദിഹി ജുവാഫത്തിൻ. മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. نرجع ونستذكر هذا لوح هذا لوح هذا بصل هذا ثوم هذه كرة هذه صخرة هذا حقيبة ഇതു കറക്റ്റ് ആണോ തെറ്റാണോ? തെറ്റാണ് അല്ലേ. അപ്പൊ നിങ്ങളുടെ ചിലവരുടെ നോട്ട് ടെക്സ്റ്റ് ബുക്കിൽ ഹാദിഹി എന്നായിരിക്കും, ചിലവരുടെ അതിൽ ഹാസ എന്നായിരിക്കും. അപ്പൊ എന്താണ്, നിങ്ങൾ ഇത് കട്ട് ചെയ്തിട്ട് താഴ്ത്താൽ മതി, അപ്പോ ഹാദിഹി എന്ന് മനസ്സിലാവുമല്ലോ അല്ലേ. هذه حقيبة هذه حقيبة هذه جوافة هذه كرة هذه لوح هذه طماطم هذا لوح اذا سليت ആകുന്നു. هذا بصل ഇതെന്താണ്? ഇത് ഉള്ളി ആകുന്നു. هذا ثوم ഇത് വെളുത്തുള്ളി ആകുന്നു. هذه كرة ഇത് പന്താകുന്നു. هذه صخرة ഇത് പാറയാകുന്നു. ഹാദിഹി ഹഖീബത്തുൻ അങ്ങനെ തന്നെ വായിക്കണം, ഹാദാന്ന് വായിക്കരുത്, ഹാദിഹി എന്ന് വായിക്കണം. ഹാദിഹി ഹഖീബത്തുൻ ഇത് ബാഗാകുന്നു. ഹാദിഹി ഹഖീബത്തുൻ ഇത് ബാഗാകുന്നു. ഹാദിഹി ജുവാഫ ഇത് പേരക്കയാകുന്നു. ഹാദിഹി ഖുറത്തുൻ ഇത് പന്താകുന്നു. ഹാദാ ലൗഹുൻ ഇത് സ്ലേറ്റ് ആകുന്നു. ഹാദാ ഖമാത്തുൻ ഇത് എന്താകുന്നു? തക്കാളി ആകുന്നു. نحاول ونعرب ഒന്ന് هذا قلمي ഇത് എൻ്റെ പേനയാകുന്നു. രണ്ട് هذا حقيبه ഇത് എൻ്റെ ബാഗാകുന്നു. അത് എങ്ങനെ നമ്മൾ പറയാം? هذا حقيبتي എന്നല്ല പറയാം, കാരണം എൻ്റെ എന്നുണ്ട് അല്ലേ. അപ്പോൾ هذا هذا ആണോ هذه ആണോ വരിക? هذه هذه حقيبه ആണോ അല്ല? هذه حقيبتي. അടുത്തതോ മൂന്നാമത്തത്, അനാ തിൽമീസ് അല്ലെങ്കിൽ അനാദാരിസ് എന്ന് പറഞ്ഞാൽ ശരിയാണ്, കാരണം എന്താ, ഞാൻ ഒരു വിദ്യാർത്ഥിയാകുന്നു, ഞാനൊരു വിദ്യാർത്ഥിയാകുന്നു. ഇനി നമുക്ക് സലാത്ത് ചൊല്ലിയാലോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم سلام.